ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റുകളിലും തട്ടുകടയിലൊക്കെ ചിക്കൻ വറുത്ത് കിട്ടും നമുക്ക്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇടിച്ച മുളകൊക്കെ ഇട്ട് വറുത്തെടുക്കണേ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഉള്ളി വേണേ. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൽ ഉള്ളിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് പറിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. നല്ല വലിയ ഉള്ളിയാണ് ഇത്തവണ ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമുക്കുണ്ടായ ഉള്ളി വെച്ചിന്ന് നമുക്ക് ചിക്കൻ വറുക്കാം. കണ്ടോ, ഞാനിതൊന്ന് കഴുകി വൃത്തിയൊക്കെ ആയിട്ട് എടുക്കാം. അപ്പോൾ ആ ഉള്ളിയാണ് പൊളിച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ചീരകം, ഗ്രാമ്പു, കറുകപ്പട്ട, ഒരു ജാതിപത്രിക, പിന്നെ ഉണക്കമുളക്, ചിക്കൻ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഉണക്കമുളക് ഞാൻ പിരിയൻ മുളകും എടുത്തിട്ടുണ്ട്, നമ്മുടെ സാദാ മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കന് നല്ലൊരു നിറയൊക്കെ ഇട്ട് ഒരു സ്പൂൺ കുരുമുളക്, അതിലേക്കൊരു ജാതിപത്രി, അതിൽ പകുതിയാണ് ഇട്ടിട്ടുള്ളത്. ചെറിയൊരു കറുകപ്പട്ട, 2 ഏലക്കായ്, 4 ഗ്രാമ്പു, പെരിഞ്ചീരകം. ഞാൻ 5 പിരിയൻ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 5 നമ്മുടെ സാദാ മുളകും. അപ്പോൾ അതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കണം. നല്ലതുപോലെ കഴുകി ഉണക്കി വെച്ചിരുന്ന മുളകാണ്. ഇനി നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് കറക്കിയെടുക്കാം. ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോകരുത്, ഇതുപോലെ ഇരിക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു വലിയ ഇഞ്ചി മുറിച്ചിട്ടതാണ്. ബാക്കി നമുക്ക് ചുവന്നുള്ളി, ഇതും കൂടെ ഇട്ട് പതുക്കെ ഒന്ന് നിർത്തി അടിച്ചെടുക്കണം. ഇതുപോലെ ഇരിക്കണം. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് അരഞ്ഞും പോവരുത്. ഇനി നമുക്ക് ഈ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇടണം. കുറച്ചിട്ടാൽ മതിയേ, കുറച്ച് നമുക്ക് അവസാനം ഇടാം, അല്ലെങ്കിൽ മുളകൊക്കെ കരിഞ്ഞു പോകും ചിക്കൻ വറുത്ത് വരുമ്പോഴത്തേനും. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. ഒരു അല്പം മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇനി ഒരു 1.5 സ്പൂൺ വിനീഗർ, ചുറുക്ക. ഇതും കൂടെ ഇട്ട് നല്ലതുപോലെ തിരുമ്മി കൂട്ടിയെടുക്കണേ. കൈകൊണ്ട് എല്ലായിടത്തും പറ്റുന്ന തരത്തിൽ. നല്ലപോലെ തിരുമ്മി കൂട്ടിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് പൊത്തി വെക്കാം. ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ, ഒരു 3/4 സ്പൂൺ കോൺഫ്ലവർ, അതും കൂടെ ഇട്ട് നല്ലതുപോലെ തിരുമ്മി കൂട്ടിയെടുക്കണം. കൈകൊണ്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ചിക്കൻ വറുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകില്ല. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേ. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്ന് പെറുക്കിയിടാം. ഞാൻ ചെറുതായിട്ടാണ് കണ്ടിച്ചേക്കണത്. നല്ലതുപോലെ
മുരിച്ചെടുക്കണം. ഒറ്റ പ്രാവശ്യമായിട്ട് ഇടാൻ പറ്റില്ല, 2 പ്രാവശ്യമായിട്ട് ഇടണേ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് മുരിച്ചെടുത്താൽ മതി. എണ്ണയൊക്കെ നല്ലതുപോലെ തിളച്ച് മുരിഞ്ഞൊക്കെ വരുന്നുണ്ട്. തീ എപ്പോഴും കുറച്ചേ ഇടാവോളെ, അല്ലെങ്കിൽ പെട്ടെന്ന് തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. ഇനി നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിടണം. കണ്ടോ, ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ മറിച്ചിടാം. അപ്പം ചിക്കൻ മേടിക്കുമ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ഇടാം. അപ്പോൾ ആ കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് കിടക്കുവേ, നല്ലൊരു ഭംഗിയായിരിക്കും, മണവും ടേസ്റ്റും കൂടും. ഇനി നമുക്കിതൊരു പാത്രത്തിലിട്ട് കോരാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഉണ്ട്, പെരിഞ്ജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു മണം, വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ. നമുക്കിതെല്ലാം കോരിയെടുക്കാം. അപ്പം എല്ലാം നല്ലതുപോലെ കോരിയെടുക്കണം. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ തന്നെ ഇടാം. തീ എപ്പോഴും കുറച്ചേ വെക്കാവുള്ളൂ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും, വങ്ങിപ്പോകും. നല്ലതുപോലെ മുരിയട്ടെ. അപ്പോൾ നമുക്ക് അതും ഇതേപോലെ തന്നെ കോരി മാറ്റാം. ഇനി നമ്മൾ കുറച്ച് ഉള്ളി മുളകൊക്കെ ഇടിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ എണ്ണയിലേക്ക് ഇട്ട് നല്ലതുപോലെ മുരിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ്, ഈ മുളകിന് അതും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കണേ, കരിഞ്ഞൊന്നും പോകാതെ. നമുക്കിത് കോരാം. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇടണേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു.